அந்த புள்ளைய கூப்பிடு அந்த புள்ளைய கூப்பிடு இங்க வா சொல்ல சொல்லு பெரிய வா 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 ஓடி வா ஓடி வா பெரிய வா இங்க நில்லு நாம சொல்லும்போது ஹூன்னு வரானே ட்டோ என்ன പറയും ஹலோ गाइस அஸ்ஸலாமு அலைக்கும் அப்ப முத்து மணிகளே நம்ம இன்னும் ஒரு புதிய வீடியோக்கு எல்லாருக்கும் ஆ போலி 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 அப்ப गाइस நம்ம இன்னும் ஒரு வீடியோ என்னன்னு வெச்சீங்களா ഭൂമല്ല അപ്പോൾ നമ്മൾ ഇന്നൊരു വീഡിയോ എന്താ വെച്ചാൽ പ്രത്യേകിച്ച് ഒരു വീഡിയോ അല്ല ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളും പാട്ടും അതേമാതിരി ഇവര് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട് സോഫി അതാണ് ഫ്ലോറ് ഫ്ലോറ് പൊരിക്കുന്നുണ്ട് ഉമ്മ മാങ്ങഞ്ചി അച്ചാർ ഉണ്ടാക്കുന്നുണ്ട് മറ പുരിതന്മാരോട് പറഞ്ഞിട്ടുണ്ട് എനിക്ക് മാങ്ങഞ്ചി അച്ചാർ വേണം അപ്പൊ ഡോക്ടർമാരോട് പറഞ്ഞിട്ടുണ്ട് എന്ത് പറഞ്ഞാലും അത് കേൾക്കണം അതുകൊണ്ട് മാങ്ങഞ്ചി അച്ചാർ വേണമെന്ന് പറഞ്ഞിട്ട് ഉമ്മ മാങ്ങഞ്ചി വാപ്പാക്ക് വേണ്ടി നുറുക്കി വാപ്പാക്കല്ല മട പ്രിയതമൻ ഉമ്മാക്ക് വേണ്ടിട്ട് ചീനമുളക് വേണമെന്ന് പറഞ്ഞപ്പോ ഉമ്മ ഉമ്മ ചീനമുളക് വേണമെന്ന് പറഞ്ഞപ്പോ അപ്പുറത്തെ വീട്ടിക്ക് ചീനമുളക് വാങ്ങാൻ വേണ്ടിട്ട് പോവാണ് അപ്പൊ എന്താ പറയാ എന്തച്ചാറാണ് ഉണ്ടാക്കുന്നത് എന്താണ് പറഞ്ഞത് മാങ്ങഞ്ചി അച്ചാർ തിന്നാൻ പൂതിയാവുന്നുണ്ട് പറഞ്ഞപ്പോ ഉമ്മ ഉണ്ടാക്കി തരാന്നൊക്കെ പറഞ്ഞു അങ്ങനെ ഉമ്മ ഉണ്ടാക്കി കൊടുക്കുകയാണ് അപ്പൊ സോഫി ആർക്കാണ് കോളിഫ്ലവർ ഉണ്ടാക്കുന്നത് ഇൻകോ ആ ചിക്കൻ വേണമെന്ന് പറഞ്ഞപ്പോ എനിക്ക് കോളിഫ്ലവർ പൊരിച്ചത് മക്കളെ ഇവര് എന്നെ രോഗിയാക്കിയിട്ടുണ്ട് മറ്റേ കുറെ ആൾക്കാരെ റിസൾട്ട് ചോദിച്ചിട്ടുണ്ടാവുന്നു റിസൾട്ടിൽ വലിയ ഒരു കുഴപ്പങ്ങളൊന്നും കാണാനില്ല എന്നാണ് തോന്നുന്നത് എന്നാലും കുഴപ്പമില്ലായ്മ ഇല്ലായ്മ ഇല്ലായ്മ ഇല്ല അതായത് ദഹനവും കാര്യങ്ങളും ഒക്കെ എന്തോന്നും നടക്കുന്നില്ല അപ്പോ എന്താ അതില് പീടിയിലത്തെ മൂത്രം എത്ര വേണമെങ്കിലും കുടിച്ചു എന്ത് മൂത്രം ആ കുപ്പി മൂത്രം അത് മൂത്രല്ല അതിന്റെ പേരാണ് ഉമ്മ പറയുന്ന സെവനപ്പിന്റെ പിന്നെ അതല്ല വേറെ എത്ര സോന്ന കുപ്പി ജ്യൂസുകളും എന്താണ് അതല്ല രുചി ഗോമൂത്രം ലിച്ചി ലിച്ചി അതിന് കേടില്ല അതിനോട് എന്നാ വൈദ്യരെന്താ പറഞ്ഞു വൈദ്യരെന്താ പറഞ്ഞു പീടിയിലത്തെ ഒരു വെള്ളം നീ കുടിക്കരുത് എനക്ക് മഞ്ഞപ്പിത്ത ഒരു പോയിന്റ് ഇഞ്ഞുണ്ട് എന്ന് പറഞ്ഞ ഓർമ്മ ഉണ്ടോ ഞങ്ങൾ നാല് ചാക്ക് അരിഞ്ചാക്ക് കുപ്പി ഞങ്ങള് ഞാന് വിറ്റിട്ടുണ്ട് നാല് അരിഞ്ചാക്ക് എങ്ങനെ ഇജ്ജ് കൊടുത്ത കൊണ്ട് കുടിച്ച എനിക്ക് എന്താ അറിയൂല എനിക്ക് ചെറിയ കുപ്പിയിലെ വെള്ളം ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ചോറ് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല അതുകൊണ്ട് ഇപ്പൊ എന്തായി മഞ്ഞപ്പിത്തം ശരീരത്തിൽ നിന്ന് പോണില്ല ഗൈസ് അങ്ങനെയാണ് ഡോക്ടർ പറഞ്ഞത് മഞ്ഞപ്പിത്തത്തിന്റെ അംശമാണ് വേറെ ഒന്നുമില്ല വേറെ സീനൊന്നും ഇല്ല ഞങ്ങൾ എന്നെ ആകെ രോഗിയാക്കല്ലി അപ്പൊ ഇങ്ങെന്താ വെച്ചാല് മഞ്ഞപ്പിത്തം പോണില്ലെങ്കിൽ ഈ മരുന്ന് കൂടി നിർത്തണം ഈ കുപ്പി മരുന്ന് കുടിച്ചിരുന്നു കുപ്പി മരുന്നോ അപ്പൊ അയാൾ ഇന്നോടാ പറഞ്ഞത് തിരുവനന്തപുരം ആ തൃശ്ശൂര് പച്ചമരുന്നിന്റെ അടുത്ത് അയാൾ മൂന്നാമത്തെ വട്ടം പോയപ്പോ എന്താ പറഞ്ഞത് കുപ്പി എന്താ കുപ്പി ജ്യൂസ് പീടിയിലത്തെ ഒരു ജ്യൂസ് നീ കുടിക്കരുത് എന്താ സോഡ അടക്കം കുടിച്ചെടുത്താ പറഞ്ഞത് അയാൾക്ക് ഒരു പോയിന്റ് ഇപ്പോഴും അതിന്റെ ശരീരത്തിൽ ഉണ്ടെന്ന് കുടിക്കരുത് പഠിത്തം അറിഞ്ഞാ കേക്കില്ല ഞാൻ പറഞ്ഞല്ലേ കേക്കുക അപ്പൊ മക്കളെ എങ്ങനെയാണ് നമ്മള് എന്താക്ക ചോറ് വാറ്റ ഇങ്ങനെയാണ് ചോറ് വാറ്റ എല്ലാരുടെ വീട്ടിലും ഇങ്ങനെ ചോറ് വാറ്റമ്മ എല്ലാരുടെ വീട്ടിലൊന്നും മാറ്റില്ല പിന്നെ ചോറ് കൊട്ടക്കൈലുണ്ടോ അപ്പൊ ഇതൊരു വെറൈറ്റി തരം വാറ്റലാണ് ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞ് മൊത്തം വെള്ളം ഊരോ അങ്ങനല്ല പിന്നെണ്ടാവും ഇവിടെ രണ്ട് ഇഷ്ടികള് വെച്ചിട്ട് അവിടെ ചോറുകാലം വെച്ചിട്ട് താഴത്ത് പാത്രം വെച്ചിട്ടാണ് അപ്പൊ അങ്ങനത്തെ അടുപ്പുള്ളവര് കമന്റ് ചെയ്യാ പിന്നെ ഇങ്ങനെ ആക്കണ ആൾക്കാര് ഞാൻ അങ്ങനെ ആക്കണ പറയാ ചിലര് കൊട്ട തൈര കൊണ്ടാണ് ഊറ്റണെങ്കിൽ ചിലര് അത് കമന്റ് ചെയ്യാം എല്ലാവർക്കും കമന്റ് ചെയ്യാനുള്ള അവസരം ഉണ്ട് ചിലര് റൈസ് കുക്കറിലെത്തില്ല ഇങ്ങനെയാണ് നമ്മള് കൊളത്തുനിന്ന് വെള്ളം ഊറ്റ ഇതെന്തിനുള്ള കുടിക്കാനാ അപ്പൊ ചുടുവെള്ളം ഉണ്ടാക്കാണ് ഇന്ന് നിങ്ങൾക്കൊക്കെ പഠിപ്പിച്ചാലോ ചോറ് ഊറ്റലും ചുടുവെള്ളം ഉണ്ടാക്കണതൊക്കെ മാങ്ങഞ്ചി അച്ചാർ ഉണ്ടാക്കാണ് അപ്പൊ എല്ലാരും നാട്ടിലും മാങ്ങഞ്ചി അച്ചാർ എങ്ങനെ ഉണ്ടാക്കാന്ന് നോക്കോളിതാ സോഫി അവിടെ കോളിഫ്ലവർ പൊരിക്കാൻ പോവുകയാണ് ചക്കര സ്കൂളിലേക്ക് പോയിറക്കാണ് ഓക്കെ ഉമ്മ രസവും വെക്കുന്നുണ്ട് പിന്നെ ആരെ വെക്ക രസം വെക്ക പുളിച്ചാറൊന്നല്ല നിങ്ങള് രസം വെക്കണം അപ്പോ ഉമ്മാക്ക് മാങ്ങഞ്ചി അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിട്ട് ഉമ്മാടെ പ്രിയതമൻ ഉമ്മാക്ക് ചീനമുളക് പറക്കാൻ വേണ്ടി അപ്പുറത്തെ വീട്ടിലേക്ക് പോയിട്ടല്ലേ അച്ചാറുണ്ടാക്കും
അപ്പൊ ഉമ്മാടെ പ്രിയതമ ഉമ്മാക്ക് വേണ്ടിട്ട് നമ്മൾ നോക്കുമ്പോ അല്ല കടയൊക്കെ മാങ്ങഞ്ചി അച്ചാറുണ്ടാക്കാൻ വേണ്ടി മോട്ടർ ഇട്ടിട്ട് നിർത്താണ്ട് കൊണ്ട് ഉദ്യാനം പുഴ പോലെ വെള്ളം പോയിട്ട് അങ്ങോട്ട് എത്തിക്കണം അവിടെ ഒന്ന് പാറത്തേണ്ടായിരിക്കട്ടെ ഞാനി പാടാൻ വേണ്ടി മിരിമറ മൂടും കരിമുഖി ചാവിൽ ഇവളകും ചേല് ഇവളാര് ചിരി തഴുകും കാറ്റിൽ കുളിരി തറും നോക്കിൽ മുഖമവളെ കണ്ട് ദുനിയാവ് മുഹബത്തും പറയാനാൽ എന്നരികിൽ വന്ന് നാണത്താൽ പറയണം പ്രിയമുള്ളോളെന്ന് രജപൊഴുകുന്ന ഈ ഹിജാബിനുള്ളിലെ മുഞ്ചിന കമറുലങ്കണ കുളിരുപോലെ വിരിയണ മിഴിയണ ഇവളാണ് ഇവളാണ് ഈ റൂഹിൻ കാവലെ ഇവളാണ് ഇവളാണ് ഈ റൂഹിൻ കാവലെ നിറങ്ങൾ ചേർത്തൊരു പുസ്തകത്താളിൽ എഴുതുവാൻ ഒരു നിമിഷം കൊണ്ടൊരു കനവ് നെയ്തിടാം ഇവളാണ് ഇവളാണ് ഈ നെഞ്ചിൻ കൂട്ടിലെ ഇവളാണ് ഇവളാണ് ഈ നെഞ്ചിൻ കൂട്ടിലെ അപ്പൊ മക്കളെ നിങ്ങൾ ആവശ്യപ്പെട്ട പാട്ടുകൾ നമ്മൾ പാടിയിട്ടുണ്ട് സൗണ്ട് ഒന്നും ഇല്ല എന്നാലും പാടിയിട്ടുണ്ട് അതിന്റെ ഒപ്പം സനയുടെ ഡാൻസും കണ്ടിട്ടുണ്ട് കുഞ്ഞിപ്പോഴും ഇവിടെ ഇരുന്നിട്ട് എന്തൊക്കെ കളിക്കുന്നുണ്ട് അപ്പൊ കൈ സുള്ളിൽ ബാക്കിയുള്ളവർ ഇരുന്നിട്ട് എന്താണ് പൊരിക്കണേ എന്തൊക്കെ ഇവിടുന്ന് അടുക്കളയിൽ ഇരുന്ന് പൊരിക്കുന്നുണ്ട് അപ്പൊ കുറെ നോൺ വോയിസ് ഒക്കെ വന്നിട്ടുണ്ടാവും അത് ഉമ്മയും സോഫിയും അടുക്കളയിൽ ഇരുന്നിട്ട് ഓരോന്ന് പറയുകയാണ് ഗൈസ് അപ്പൊ പിന്നെ നമ്മുടെ അതുണ്ടോ കോഴിക്ക് സുഖമില്ലാതെ നിൽക്കും കേട്ടോ പോയേ നമ്മുടെ സേവനം ഒട്ടും വലിയ ഗൈസ് എന്താക്കും നമുക്കറിയില്ല അപ്പൊ ഇനി കുറച്ച് വീട്ടിലത്തെ ഉള്ളത്തെ കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു കേട്ടോ നമ്മുടെ ഉപ്പ അവിടെ പോയിട്ട് ചീനമുളക് ഇറക്കാൻ പോയിട്ട് ഇപ്പോഴും ചീനമുളക് ഇറത്തിട്ട് വന്നിട്ടില്ല അവിടെ പോയിരുന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഉമ്മ ഇങ്ങനെ ചീനമുളകൊന്നും ഇപ്പൊ കിട്ടൂല അങ്ങനെ രണ്ടാളിവിടെ നല്ല പണിയിലാണ് എന്തൊക്കെയാണ് പണി എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരാളിവിടെ പാത്രം കഴുകി വെക്കുന്നുണ്ട് ഒരാളിവിടെ കോളിഫ്ലവർ പൊരിക്കുന്നുണ്ട് പിന്നെ എന്താണ് മക്കൾ ഇന്ന് ഫുഡ് എന്തൊക്കെയാണ് അയ്യേ അത് പറ്റൂല നിങ്ങൾ ഇന്നെ മിക്കവാറും ഹോട്ടൽ ഭക്ഷണക്കാരി ആക്കൂ ഇതൊക്കെ ഇവിടെ വെക്കുമ്പോ ഞാൻ എങ്ങനെ തിന്നിയാ എങ്ങനെ തിന്ന് ജീവിക്കണേ പുളിഞ്ഞ് ഇപ്പൊ വെക്കാൻ ഇല്ലാഞ്ഞിട്ടൊന്നല്ലോ എന്തൊക്കെ വെക്കാനുള്ള സാധനങ്ങളുണ്ട് കട പൂട്ടിക്കണിച്ച് ഇതൊക്കെ ഇന്നലെ വാങ്ങിയേക്കണ്ടേ എല്ലാ ഭരണം നിങ്ങളല്ലേ നടത്തണത് ആര് തണ്ടാൻ പോണത് അല്ല മര ചെയ്യാറാ കടയിൽ പോയി കഴിഞ്ഞാൽ 100 50 വാങ്ങി ആരാ കടയിൽ പോയി അപ്പൊ ഗെയ്സ് ഉമ്മയാണ് വീട്ടിലത്തെ ഭരണം നോക്കുന്ന ആള് കേട്ടോ ഉമ്മയാണ് എന്താക്ക 100 പച്ചമുളക് 100 തക്കാളി തിന്നാ ഒന്നും കിട്ടാത്തോണ്ടാണ് ഞാൻ ഹോട്ടലിൽ തിന്നിട്ട് എന്റെ വൃക്കയും കരളൊക്കെ നാശാവുന്നത് രസം കമ്മിയായിട്ട് നല്ല എനിക്ക് എന്താന്ന് വെച്ചാല് ഞാൻ പൊതുവെ അധികം ഞാൻ അൽഫാം ഒന്നും അങ്ങനെ തിന്നാത്ത ഒരാളാണ് പക്ഷെ ഉമ്മ എന്നെ അൽഫാം തീറ്റിച്ചതാണ് എനിക്ക് ഇറച്ചി മീന് ബീഫ് അങ്ങനെ അതിനൊന്നും വലിയൊരു താല്പര്യം ഇല്ലാത്ത ഒരാളായിരുന്നു ഞാൻ ആകെ കൂട്ട വെള്ളപ്പയർ ചാറും പിന്നെ അങ്ങനെ കത്തിരിക്ക പൊരിച്ചത് ഉരുളൻകിഴങ്ങ് അങ്ങനത്തെ സംഭവങ്ങൾ ഒരാൾ അപ്പോഴേക്കും മിക്സ് ഓണാക്കിയിട്ടുണ്ട് ഉപ്പാക്ക് ഒരു പ്രിയപ്പെട്ട സാധനം ഉമ്മ ഉണ്ടാക്കി കൊടുക്കുകയാണ് അപ്പൊ ഞാനടുത്തൊരു ജസ്റ്റ് നമ്മള് വീട്ടിലൊരു ഫണ്ണി പോലെ ഒരു വീഡിയോ ആക്കാന്ന് വിചാരിച്ചു കാരണം കണ്ടന്റുകളൊന്നും കിട്ടിയിട്ടില്ല കണ്ടന്റ് ആലോചിച്ച് തലയ്ക്ക് ഭ്രാന്താവുക എന്നല്ലാതെ വേറെ ഒന്നും നടക്കണില്ല ഇവിടെ വേറെ ഒരുത്തി കണ്ടന്റ് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട് സോഫി ഇന്നലെ രാത്രി തുടങ്ങിയ ആലോചനയാണ് കണ്ടന്റ് കിട്ടണമെങ്കിൽ ഒന്നുമില്ല ഇതിനാ റൂമിൽ പിടിച്ചടച്ചിട്ട ഇനി നമ്മൾ ഇനി അടുത്തത് ഉണ്ടാക്കാൻ പോകുന്നത് രസം ഉണ്ടാക്കി കൊടുക്കാൻ സോഫി പറഞ്ഞു കൊടുക്കുന്നുണ്ട് അത് എങ്ങനെയാണ് രസം ഉണ്ടാക്കുക സോഫി ഒന്ന് പറയും പറയൂ അപ്പൊ വെളുത്തുള്ളി പച്ചമുളക് ജീരകം കുരുമുളക് പച്ചമുളക് ഒക്കെ ഇട്ടിട്ട് എന്താക്കാം മിക്സിയില് ഹായ് ആ മിക്സിയിൽ ഇട്ട് അരക്കുക എന്നിട്ട് അതിന് ശേഷം സോഫി പറയേ
തക്കാളിനെ അങ്ങനെ ഉടക്കുക, എന്നിട്ട് കൈയഴുകിയില്ലേ ആ പറയ. അപ്പൊ എല്ലാരും കൈയഴുകിയിട്ട് തക്കാളി ഉടക്കുക. പിന്നെ പിന്നെന്താ വേണ്ടി? എന്താ മക്കളെ, ഇത് മാന്തരം എണ്ണ പാരി. ഇതൊരു പിസ്കത്തിയാണ് എന്റെ കപ്പ്. വെറുതെ അല്ല ഞാൻ ഇവിടുന്ന് തിന്നാത്ത, ഞാൻ തിന്നാത്ത കാരണം എണ്ണയും മെഴുക്കും കമ്മിയാക്കണ. തിന്നാ രസം വേണ്ടേ? അപ്പൊ എണ്ണയും മെഴുക്കും ഉള്ളടുത്തേക്ക് പോവും. അപ്പൊ അവര് അവിടെ എസെൻസ് ഒക്കെ ചേർക്കും. അപ്പൊ ഇവിടെ എസെൻസ് ചേർക്കാതെ കുറച്ച് വെളിച്ചെണ്ണ ചേർത്താ പ്രശ്നം തീർന്നില്ലേ? നോക്ക, അവിടെ എസെൻസ് ചേർക്കൂ. നിങ്ങളെ എസെൻസ് ചേർക്കാതെ കുറച്ച് വെളിച്ചെണ്ണ മാത്രമേ ഉണ്ടാവുള്ളൂ. അതിനെന്താ അറിയോ? അതിന് വെളിച്ചെണ്ണ വില കൂടിയ സാധനല്ലേ. അപ്പൊ വിലയാണ് വെച്ചാൽ തിന്നാനുള്ള സാധനം തിന്നണോ? ലക്ഷങ്ങൾ കെട്ടാറ്. അപ്പൊ രുചി വേണ്ടേ? നിങ്ങൾ കാണാതെ ഹോട്ടലിന് തിന്നണ അതാണ്. ഈ നമ്മളെ എന്ത് സാധനം നല്ല നമ്മുടെ വായക്ക് രുചിയുള്ളല്ലേ തിന്ന. അപ്പൊ അത് ഇവിടെ ഉണ്ടാക്കി തന്നാ പോരെ. ഈ പിശുക്കുന്നത് എന്തിനാ? ഞങ്ങൾക്ക് ഒരു 200 വെളിച്ചെണ്ണ വേണമെന്ന് പറഞ്ഞാൽ 1 ലിറ്റർ ഞങ്ങൾക്ക് വാങ്ങി തരില്ലേ? പറയ്, അത് പറയരുത്. ഒന്നൊന്നും ഉണ്ടാക്കി തരുന്നുമില്ല. എന്നിട്ട് ഈ വെളിച്ചെണ്ണ എങ്ങനെയാ കഴിയണേ? നിങ്ങൾ കുടിക്കണുണ്ടാവും. ഓ ഗൈസ്, നമ്മുടെ അടുക്കളയില് വർക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരാളവിടെ കോളിഫ്ലവർ പൊരിക്കുന്നുണ്ട്, ഒരാളിവിടെ രസം ഉണ്ടാക്കുന്നുണ്ട്. ഇന്നിത് രണ്ടുമാണ് കൂട്ടാന്ന് വെച്ചാൽ എനിക്ക് വേണ്ട ചോറ്. ഞാന് ശരവണ ഭവനില് പോയിട്ട് വെജിറ്റേറിയൻ ഹോട്ടലിൽ തിന്നോണ്ട്. ആ അത് അത് ഹോട്ടലിൽ ഉണ്ടാക്കുന്നല്ലേ. എവിടെ പോവാ? അപ്പൊ ഗൈസ്, നമ്മൾ ഇനി വരുന്ന വീഡിയോസുകളൊന്ന് ജസ്റ്റ് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇനി വരുന്ന വീഡിയോസിൽ നമ്മളൊന്ന് ഉപ്പാന നാട്ടിൽ പോവും, അതേമാതിരി അട്ടപ്പാടി പോവും, പിന്നെ പോത്തുണ്ടി ഡാമു പോവും. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ചിലപ്പോ ഇതൊക്കെ സോഫി പോയിക്കാ. സോഫി 20-ാം തീയതി പോണേ? ആ, അവൾക്ക് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോണോ? ഒരാളെ വാതിലിട്ട് അടച്ചിറക്കാണ് ഒതുങ്ങിയിരിക്കാനായിട്ട്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓന് പുറത്ത് ചാടണമെങ്കിൽ തണ്ണി വേണമെന്ന് പറഞ്ഞു. അപ്പൊ തണ്ണി ഞാന് ഇതേനെ കൊടുക്കുക. ഇനി തണ്ണി വേണം മാമക്ക്. ഗൈസ്, നമ്മുടെ ലോ ബേഡ്സ് അങ്ങനെ മുട്ടിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ പ്രാവുകള് നമ്മളെ ചതിച്ചു. ഗൈസ്, നമ്മുടെ പ്രാവുകള് എന്താണ്, മുട്ട പ്രാവുകൾ തന്നെ എന്താക്കി തൊന്നു വിടാം നമുക്ക് ഇവിടെ. നമ്മുടെ പ്രാവുകൾ മുട്ട എന്താക്കി? ചവിട്ടി പൊട്ടിച്ചു കുടിച്ചു അവരത്. വായേ സ്വാമി, വായേ സ്വാമി, ഡാൻസ് കളി നോക്കട്ടെ. അപ്പുറം റൂമിൽ അടിച്ചിടുവേ സുള്ളി കളി. എപ്പടി? അപ്പൊ ഗൈസ്, എല്ലാവരും കണ്ടോ, ഇപ്പൊ അവിടെ ഇരുന്ന് ചീനമുളക് വറക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ അതാ ആ വീട്ടിൽ നിന്നാണ് ചീനമുളക് വറക്കണേ. ഇനി നമ്മൾ ഈ ഫോണിൻ്റെ യഥാർത്ഥ സൂമിങ് എന്താന്ന് കാണിച്ചാൽ, ഇവിടുന്ന് ഒരു കഷ്ടി ആ വീട്ടിലേക്ക് ഒരു 300-400 മീറ്റർ ഉണ്ട് കേട്ടോ. പിന്നെ കാണിച്ചാൽ ഇതാ ഇത്ര ദൂരം ഉണ്ട്. ഇത്ര ദൂരമാണ് നമ്മൾ എന്താക്കിയത്. ഇത്രയും സൂമിങ്ങിൽ നമ്മൾ എടുത്തിട്ടുള്ളത് കണ്ടോളി, കണ്ടോ. അപ്പോൾ ഇത്ര ദൂരത്തു നിന്നാണ് നമ്മൾ ഉപ്പാനെ അവിടെ നിന്ന് എടുക്കുന്നത്. കാരണം നമുക്ക് അവിടെ പോയിട്ട് വീഡിയോ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഉപ്പ അതാ നേരെ ഇതിൽ ക്ലിയറായിട്ട് കാണുന്നുണ്ട് സിനിമകൾ കറക്കണത്. ഓക്കെ, അവിടെ പുരുത്തനെ ഉമ്മ നോക്കി നിൽക്കുകയാണ്. കാരണം മാങ്ങിച്ചാറ് വേണമെന്ന് പറഞ്ഞിട്ട് മുളകിന് പോയ ആൾ അവിടെ ഇരുന്നിട്ട് പഞ്ചായത്ത് കൂടുകയാണ്. മുളക് ഇപ്പം കിട്ടുമോ? ചീനമുളക് അതിലെന്തൊക്കെയാ പാര്യ? പൊടിച്ചിടൂ. ചമ്മന്തിയ അച്ചാറോ? അച്ചാറ്, മാങ്ങിഞ്ചി അച്ചാറ് ഉണ്ടാക്കണം. നമ്മുടെ നാട്ടിൽ ഈ മാങ്ങിഞ്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വെറുതെ കിട്ടും. കാരണം എന്താ വെച്ചാൽ എല്ലായിടത്തും കൂടി മാങ്ങിഞ്ചിയാണ്. ചിലവർക്ക് മാങ്ങിഞ്ചി കിട്ടാത്ത ആൾക്കാരുണ്ടാവും. അപ്പൊ മാങ്ങിഞ്ചി വാങ്ങുമ്പോൾ ഇങ്ങോട്ട് പോകുന്നോളി, നമ്മൾ ഒപ്പിച്ചരാം. ഓക്കെ, നമ്മുടെ വരലുണ്ടാവും മാങ്ങിഞ്ചിയൊക്കെ. തമിഴ്നാട്ടിലൊക്കെ ഇവിടുന്ന് ഒരുപാട് കടത്തലും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം മാങ്ങിഞ്ചി ഇവിടെ എല്ലാ വാഴ നടുമ്പോഴും അതിന്റെ ഇടയിൽ കൂടെ കുറെ അതുകൊണ്ട് ചാക്കിലൊക്കെ മാങ്ങിഞ്ചിയാണ്. അത് മാങ്ങിഞ്ചി അല്ല കോഴിക്കാട്ടാ. കോഴിക്കാട്ടാണ്. ആ അത് കൊണ്ടുപോകണം കേട്ടോ, അത് കോഴിക്കാട്ടാണ്. അപ്പോ ഇനി നമ്മൾ ഒരു നല്ലൊരു സ്പെഷ്യൽ വീഡിയോ വരുന്നുണ്ട്. ഉമ്മയുടെ വെഡിങ് ആനിവേഴ്സറി, ഇൻഷാല്ലാ നമുക്ക് വെഡിങ് ആനിവേഴ്സറി പൊളിക്കണം. വരെ രണ്ടാളി വെഡിങ് ആനിവേഴ്സറിക്ക് രണ്ടാൾക്കും ഒരേ മാതിരിത്തെ പാർട്ടി വേറെ ഡ്രസ്സൊക്കെ കൊടുത്തിട്ട്. നമ്മളെ മക്കൾക്കൊക്കെ ഒരു ആഗ്രഹമുണ്ട് ഇവരെ കല്യാണം കഴിഞ്ഞ് കാണാൻ വേണ്ടിട്ട്. അപ്പൊ ഞാൻ
അത് കേറുവല്ല. അപ്പൊ എന്താ പറയാ, നമ്മുടെ വെഡിങ് ആനിവേഴ്സറി നടത്തുന്നുണ്ട്, കേക്ക് ഒക്കെ മുറിച്ച് രണ്ടാൾക്ക് ഡ്രസ്സൊക്കെ വാങ്ങി കൊടുത്തിട്ട് ഒരു നല്ല സെലിബ്രേഷൻ നടത്തുന്നുണ്ട്. പിന്നെ അതേമാതിരി നമ്മുടെ കുറെ പേര് പറഞ്ഞായിരുന്നു 500K സെലിബ്രേഷൻ കുരുക്കിന്റെ. അപ്പൊ ഇൻഷാല്ലാ നമ്മള് ദിയക്കുട്ടിയൊക്കെ വരട്ടിച്ചിട്ടാണ്, കുട്ടി ഹോസ്പിറ്റലിലാണ്. അപ്പോ ദിയക്കുട്ടി വന്നിട്ട് ഞാൻ സെലിബ്രേഷൻ, ഷുഗറിന്റെ ഷുഗറിന്റെ ഒരു അസുഖമുള്ള കുട്ടിയാണ് നമ്മുടെ ദിയമ്മോളെ, നമ്മള് കുരുക്കിലെ എന്റെ മകളായിട്ടാണ് അഭിനയിച്ച കുട്ടി. അപ്പൊ എന്താ വെച്ചാ, ആ കുട്ടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കണം. അവളെയും കൂടി വന്നിട്ട് നമ്മളിവിടെ പാട്ടും കൂത്തും, അൻവറൊക്കെ വന്ന് അൻവറിന്റെ പാട്ടുണ്ടാവും, അതേമാതിരി മാറ പാട്ടുണ്ടാവും. 5 ലക്ഷം ഓ. അപ്പൊ ഉമ്മാടെ ഷോർട്ട് ഫിലിം 5 ലക്ഷം വ്യൂസ് ആയിട്ടുണ്ട്. 5 ലക്ഷം കഴിഞ്ഞു. അപ്പൊ ഗൈസ്, ഇനി നമ്മളതിന്റെ അതിന്റെ സെലിബ്രേഷൻ നമ്മൾ നടത്താൻ വേണ്ടി പോകുന്നുണ്ട്. എന്താണ്, കേക്ക് മുറിക്കണം, പിന്നെ അതേമാതിരി പാട്ടുണ്ടാവും. അത് എന്നാലും സോഫി പോണതിന് മുമ്പ് അതിന്റെ സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ഈ മാസം നമുക്ക് പൊളി പൊളി വീഡിയോസ് ഒക്കെ ഇറക്കണം ഗൈസ്. അപ്പൊ എന്റെ പയ്യൊക്കെ ഒന്ന് മാറി സെറ്റ് ആയിട്ടുണ്ട്, ഒന്ന് നോക്കാം. ഇതൊക്കെ എന്താണ്, ഈ മാസത്തിന്റെ ഉള്ളിലാണ്. ഈ വല്ല പോയാൽ മതി, നമുക്ക് ഇത്ര പോയിട്ട് എന്താ അർജന്റ്. സ്കൂള് ഓൺലൈനിൽ പഠിച്ചുക്കോ, ശരിയാ. ഇവിടെ ഇവിടെ മലയാളം പഠിപ്പിക്കാട്ടോ. ഇപ്പോഴും സാധനം പ്രാവുകളെ പിടിക്കണ്ടോ, പിടി പിടി. കാൽപാദം സൂപർഗമെന്ന് നിബിയോരും പറഞ്ഞതല്ലേ, ജന്മത്തിൻ വാഴി അതൊന്ന് വെള്ളാരം തല്ല മനമല്ലോ. കൊറേ ആൾക്കാർ ഉപ്പാന്റെ പാട്ട് പാടുക. ഉപ്പ കൊണ്ട വെയിലാണ് ഞാൻ കൊള്ളും തണല്, എൻ്റെ ഉപ്പ കൊണ്ട മഴയാണ് ഞാൻ കൊള്ളും കുളിര്, നീരു നേരിലോടി തന്നെന്തൊയിരാണ് എൻ്റെ ഉപ്പ. എന്റുപ്പ കൊണ്ട വെയിലാണ് ഞാൻ കൊള്ളും തണലേ, എന്റുപ്പ കൊണ്ട മഴയാണ് ഞാൻ കൊള്ളും കുളിരേ. അപ്പോ ഉപ്പാന്റെ പാട്ട് കൊറേ ആൾക്കാർ ചോദിച്ചു. അപ്പൊ ഉപ്പാന്റെ സോങ്ങും നമ്മൾ പാടി തന്നിട്ടുണ്ട്. ഇവരൊക്കെ എന്താ ഈ കോളത്തിൽ നിൽക്കുന്നത് ഗൈസ്? അല്ലേ, അന്റെ ഫോണിലേക്ക് വീഡിയോ അല്ലല്ലോ എടുത്തിട്ട് വാ. അപ്പോൾ ഓൾക്കൊരു വീഡിയോ എടുത്ത് കൊടുക്കട്ടെ, 10 ചതവിനാവുമല്ലോ അല്ലേ. അപ്പൊ ഗൈസ്, നമ്മളെന്തായാലും നമ്മുടെ വീഡിയോ ഇന്ന് ഒരു അടിപൊളി വീഡിയോ അല്ല, ഒരു ഇഷ്ടമായി വിചാരിക്കുന്നു. അടിപൊളി വീഡിയോ അല്ല, എന്താണ് എന്തായാലും ഓരോ വീഡിയോ പോസ്റ്റ് ആക്കാൻ വേണ്ടി പറഞ്ഞു. ഞാൻ കണ്ടന്റ് ആലോചിച്ചിട്ട് മലങ്ങി നിൽക്കുന്നത്, അപ്പോഴാണ് ഇവർ മാങ്ങഞ്ചി അച്ചാർ ഉണ്ടാക്കണത് എന്നൊക്കെ പറഞ്ഞത്. അപ്പൊ എന്തായാലും മാങ്ങഞ്ചി അച്ചാർ ഉണ്ടാക്കണത് നിങ്ങൾക്ക് കാണിച്ചതാന്ന് വിചാരിച്ചു. മുളക് അറുത്തിട്ട് വീണ്ടും അവിടെ പോയിരുന്നു അമ്മ. ഉമ്മടെ പുരുതനം നോക്കിയിട്ട് ഉമ്മ ഇങ്ങനെ ഇരിക്കയാണ്. എന്താണ് ഇത്ര നേരം ഉമ്മ ദേതായി കുട്ടി? ഹിജാബ്, ഹിജാബിനുള്ളിലെ ആമിരികൾ കണ്ട് കിനാവിൽ വന്ന. ഇപ്പോഴാണൊന്ന് സൗണ്ട് ഒക്കെ വരുന്നത്, ഇത്ര ദിവസം പാടാതെ പറ്റാതെ ഇരിക്കായിരുന്നു. നിങ്ങളെന്താ ആശുപത്രി കൊണ്ടുപോയി ശരിയാക്കണത്? ഞാൻ ആശുപത്രി പോയിട്ടുണ്ടാവുന്നില്ല ഗൈസ്. അങ്ങനെ ആശുപത്രി പോയിട്ട് സൗണ്ട് ഒക്കെ നമുക്ക് തിരികെ കിട്ടി, ജീവൻ വെച്ചു. അപ്പൊ ഇനിയാണ് നമ്മുടെ വീഡിയോസ്. ഇന്നലെ മിഞ്ഞാന്ന് തുടങ്ങിയിട്ട് ഇവിടുന്ന് ആഹാരം നേരം പോയ നേരത്തിന് തിന്നുന്നുണ്ട്. അല്ലെങ്കിൽ ദോശ തിന്നില്ല, എന്നിപ്പോ 2 ദോശ പിന്നെ ഇന്നലെ 2 നൂൽപുട്ട് പിന്നെ. അപ്പൊ ഉമ്മാന്റെ സരി ചോറും ചാറും തിന്നുമ്പോ എനിക്ക് ശരിക്ക് നോർമലായി വരുന്നുണ്ട്. അപ്പൊ എനിക്ക് ഭ്രാന്തായിരുന്നു, നോർമലായി വരാം. അപ്പൊ സൗണ്ട് കിട്ടുന്നുണ്ട്.
നിങ്ങളുടെ ഭക്ഷണം തിന്നിട്ടാ പിന്നെ എന്റെ എന്റെ ചുടുവെള്ളോ ഭക്ഷണോ നേരത്തെ നേരത്തിന് ഗുളികയും തിന്നപ്പോ അത് ശരിയായി. ചക്കര മിസ്സിംഗ് ആണ്. പിന്നെ എന്താണ് ഓള് മാസം ചക്കരക്ക് ഇനി ചെലപ്പോ നമുക്ക് പരീക്ഷ ഒക്കെ തുടങ്ങാറായിരിക്കണം. അപ്പൊ നമ്മുടെ വീഡിയോസിൽ അധികം ചക്കര ഉണ്ടാവൂല, ചക്കര മിസ്സിംഗ് ആവും. എന്തായാലും വീട്ടിൽ എങ്ങനെയും പോവുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടാവൂല എന്നൊക്കെ പറയും. പക്ഷെ രാവിലെ അവളെ ആദ്യം മാറ്റി വെക്കുന്നുണ്ടാവും. മോഡൽ എക്സാം ആണ് ഇത്ര. അതുകൊണ്ട് ചക്കര കുറച്ച് ദിവസം വീഡിയോയിൽ മിസ്സിംഗ് ആവും ഗൈസ്. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയ വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നത് വിചാരിക്കണു അല്ലേ. ഓൻ പേരെന്നാ? മിയാസ്. ഓൻ പേരെന്നെ? സന ഫാത്തിമ. ഓൻ പേരെന്നെ? ഓൻ പേരെന്നെ? ഓൻ പേരെന്നെ? അപ്പൊ എല്ലാരും ഉങ്ക പേര് കമന്റ് ചെയ്യും. ഓക്കെ. അപ്പൊ ഗൈസ് നമ്മൾ ഈ വീഡിയോ അതിന്റെ പാക്കാണ്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ ബൈ. തുമ്മ പറഞ്ഞു പോയിട്ട്.